തിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ പാടാ കുട്ടനാടിൻ നീളം. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തെല്ലാമാണടോ പണി, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാറുനടിയിലാണ്. ഞാറുനടിയിലെങ്ങനടി മോഹന കുറത്തി, ഞാറുനടിയിലിങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ. അകന്നു പോയ ഈ താരസ്വരം, നെൽപ്പാടവും കാളയും കാളപ്പൂട്ടും നിറഞ്ഞു നിന്നിരുന്ന കാലം. അങ്ങനെ ഒരു കാലത്താണ് കേരളം പിറന്നത്. 1956. അന്ന് സ്പുട്നിക് വിക്ഷേപിച്ചിട്ടില്ല, യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് പോയിട്ടില്ല, നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയിട്ടുമില്ല. അങ്ങനെ ഒരു കാലത്ത് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ ഉണ്ടായപ്പോൾ മലയാളിയുടെ മാതൃഭൂമിയായി കേരളം പിറന്നു. ഇന്ന് കേരളത്തിന് 60 വയസ്സാകുമ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതി മാറി. പറമ്പും പാടവും ഇന്ന് കണി കാണാനില്ല. ഇന്ന് കേരള പിറവി ദിനം ആഘോഷിക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ഞാൻ പ്രിൻസിപ്പൽ സിസ്റ്റർ ആനി ഗ്രേസിനെയും PTA പ്രസിഡന്റ് സർ ജോസഫ് ആൻഡോയിനെയും വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിക്കുന്നു. കേരളത്തിന്റെ ഗ്രാമഭംഗിയെക്കുറിച്ച് മലയാള കവിതയുടെ നിത്യവസന്തമായ ചങ്ങമ്പുഴ ഇങ്ങനെ പാടി. മഹാകവി വള്ളത്തോൾ പാടുന്നു: ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. കേരളത്തിന്റെ മലനാടും തീരപ്രദേശവും ചേർന്നൊരുക്കുന്ന മനോഹരമായ ഭൂപ്രകൃതി നമുക്ക് ഏവർക്കും മനം കവരുന്ന കാഴ്ചയാണ്. നെല്ലറകളായ കുട്ടനാടിന്റെയും പാലക്കാടിന്റെയും ഐശ്വര്യം കേരള നാടിന്റെ അനർഘ സമ്പത്താണ്. കായലുകളും കടൽ തീരങ്ങളായ കോവളവും കൊച്ചിയും കോഴിക്കോടും എല്ലാം വിദേശികളെ പരദേശിയായി മാറുന്നു. കാന്താ ഞാനും പോരാം തൃശിവ പേരു പൂരം കാണാൻ. വിദേശികളായ പല കാന്തന്മാരുടെയും കാന്തമാരുടെയും സ്വപ്നമാണ് ലോകപ്രസിദ്ധമായ തൃശിവ പേരു. അതിൻ്റെ വർണ്ണാഭമായ ശോഭ മലയാളികളെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഏവരെയും കേരളത്തിലേക്ക് ആകർഷിക്കുന്നു. തുഞ്ചിന്റെ കിളിക്കൊഞ്ചലും കുഞ്ചിന്റെ പരിഹാസ ചാട്ടവാറും എല്ലാം ഉൾക്കൊണ്ട് സത്യധർമാദികളെ ആവാഹിക്കുന്ന സംസ്കാരവും വലിയ ഒന്നിനെ ചെറുതാക്കാൻ അതിലും വലിയ ഒന്നിനെ സാധിക്കുമെന്ന കുഞ്ഞുണ്ണി കവിതകളും ചിരിക്കുന്നതോടൊപ്പം ചിന്തയുടെ ശകലങ്ങൾ ഇട്ടുതരുന്ന കാവ്യലോകവും ഈടുത്ത സാഹിത്യ നിരൂപണങ്ങളിലൂടെ പ്രൗഢമായ ഗദ്യശൈലികളെ പരിചയപ്പെടുത്തുന്ന നിരൂപകരും ഈ നാടിന്റെ സമ്പത്താണ്. കേരളത്തിന്റെ ചരിത്ര പശ്ചാത്തലവും സാംസ്കാരിക പൈതൃകവും നമ്മെ ഈ ലോകത്തിന്റെ തന്നെ മഹോന്നതങ്ങളിലേക്ക് നയിക്കുന്നു. കലകളുടെ നാടാണ് കേരളം. പ്രകൃതിയുമായി താതാത്മ്യം പ്രാപിച്ച അനവധി കലാരൂപങ്ങൾ നമുക്കുണ്ട്. കഥകളിയും വള്ളംകളിയും തുള്ളലും മോഹിനിയാട്ടവും കേരളക്കരയുടെ ചാരുതയ്ക്ക് വർണ്ണപ്പകിട്ടേകുമ്പോൾ തിരുവാതിരക്കളിയും പരിചുമുട്ടും ദപ്പുമുട്ടും മലയാള നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെയും മതസഹിഷ്ണുതയുടെയും ഉദാത്ത ഭാവങ്ങൾക്ക് ഉദാഹരണങ്ങളാകുന്നു. മനുഷ്യ സമുദായത്തിന്റെ മാനസിക ഉല്ലാസത്തിനും ജീവിത വീക്ഷണത്തിനുമായി
ഈ കലകൾ ഏറെ നമ്മെ സഹായിക്കുന്നുണ്ട്. മാവും പിലാവും തെങ്ങും കവുങ്ങും പാടവും പറമ്പും എല്ലാം ചേർന്നൊരുക്കിയതാണ് നമ്മുടെ നാട്. സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം എന്ന് കവി പാടിയ ശീലുകളുടെ അർത്ഥം മറുനാടൻ മലയാളികളുടെ വികാരങ്ങളെ തൊട്ടുണർത്തുന്നു. ഇങ്ങനെ കേരളത്തിന്റെ മനോഹാരിത ആസ്വദിക്കത്തക്കമുള്ള ഒരു പ്രകടനമാണ് ഇപ്പോൾ ഞങ്ങൾ കാഴ്ചവെക്കാൻ പോകുന്നത്. ഏവർക്കും അതിലേക്ക് സ്വാഗതം.
1956 നവംബർ 1 സംസ്ഥാന രൂപീകരണത്തിന് മുൻപും പിന്നുമുണ്ട് അഭിമാനകരമായ ചരിത്രങ്ങൾ. ജീവാത്മ പരമാത്മ ബന്ധത്തിന്റെ ഏകാത്മക ഭാവം പകർന്ന വിശ്വഗുരുവായ ആദിശങ്കരന്റെ കാലടി പതിഞ്ഞത് ഈ മണ്ണിലാണ്.